2006 എനിക്ക് ഒരു വർഷത്തെ മൾട്ടിപ്പിൾ എൻട്രി വിസ ഒരു വർഷത്തേക്കാണ് തന്നത്. ഒരു വർഷത്തേക്കുള്ള വിസ മൾട്ടിപ്പിൾ എൻട്രി. അത് സ്ട്രേഞ്ച് ആയിട്ട് തോന്നി. എന്നാലും കിട്ടിയതല്ലേ. റിട്ടേൺ ടിക്കറ്റുമായി എടുത്ത് ഞാൻ ഇങ്ങോട്ട് വന്നു. ന്യൂയോർക്കിലെത്തിയപ്പോൾ ഇമിഗ്രേഷൻ ക്ലിയറൻസിൽ വെച്ച് എന്നോട് ചോദിച്ചു, ഈ വിസയിൽ ആദ്യമായിട്ടാണോ വരുന്നു വന്നത്? ഞാൻ പറഞ്ഞു അതേ എന്ന് പറഞ്ഞു. അവർ എനിക്ക് 3 വർഷം ഇവിടെ സ്റ്റേ ചെയ്യാൻ സ്റ്റാമ്പ് ചെയ്തു. അപ്പോഴാണ് ഞാൻ ചിന്തിക്കുന്നത് ഏതുതരം വിസയായത്. നാട്ടില് അമേരിക്കൻ എംബസി 1 വർഷത്തേക്ക് തന്ന വിസ ഇവിടെ വന്ന എയർപോർട്ടില് അമേരിക്കൻ ഇമിഗ്രേഷൻ അത് 3 വർഷം സ്റ്റേ ചെയ്യാനുള്ള സ്റ്റീൽ ചെയ്തു. അപ്പോഴാണ് ഞാൻ അന്വേഷിക്കുന്നത് ഇത് ഏതുതരം വിസയാണെന്ന്. അപ്പോൾ റിലീജിയസ് വർക്കർ വിസയാ. അപ്പോൾ ഇവിടെ കുടുംബമായിട്ട് താമസിക്കാം, കുടുംബത്തെ കൊണ്ടുവരാം, ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാം, ഇവിടെ പഠിക്കാം, പിന്നെ അത് തുടർന്ന് ഗ്രീൻ കാർഡ് അങ്ങോട്ട്. ഞാൻ ഓർത്തു ഇത് എനിക്കുള്ള നേരത്തെ ഡിസംബറിൽ തന്ന ദൈവിക ആലോചനയുടെ ഫുൾഫിൽമെൻ്റ് ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നാട്ടിൽ പറഞ്ഞു. അങ്ങനെ ട്രാവൽ ഏജൻസി വഴി ലിസയുടെ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. ലിസയ്ക്ക് അവർ വിസ സ്റ്റാമ്പ് ചെയ്യുകയും ചെയ്തു. പക്ഷേ എന്നിട്ട് എന്നോട് എൻ്റെ സ്പോൺസറിൻ്റെ ഡീറ്റെയിൽസും എൻ്റെ ജോബ് ഡിസ്ക്രിപ്ഷനും എൻ്റെ പേ സ്കെയിലിൻ്റെ ഇതൊക്കെ ചോദിച്ചുകൊണ്ടുള്ള ഡോക്യുമെൻറ്റ്സ് ചോദിച്ചു. പക്ഷെ അതൊന്നും എനിക്ക് കൊടുക്കാനില്ല. അതുകൊണ്ട് ലിസയുടെ വിസ അവർ ക്യാൻസൽഡ് വിത്തൗട്ട് പ്രിജുഡിസ് എന്ന് പറഞ്ഞ് സ്റ്റാമ്പ് ചെയ്തു. ക്യാൻസൽ ചെയ്തു. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഞാൻ പിന്നെ ഡോക്ടറൽ പ്രോഗ്രാമിന് കയറി. ഡോക്ടറൽ പ്രോഗ്രാമിന് കയറിയിട്ട് എൻ്റെ 3 വർഷം അതിനിടയ്ക്ക് ഒരു ചെറിയ പിന്നെ ഒരു സമൂഹം എന്നെ സ്പോൺസർ ചെയ്യാനായിട്ട് ശ്രമിച്ചു. അവിടെ പേപ്പറൊക്കെ പ്രസൻറ്റ് ചെയ്തുവെങ്കിലും അങ്ങോട്ട് ശരിയായില്ല. അപ്പോഴത്തേക്ക് എൻ്റെ വിസയുടെ കാലാവധി തീരാതായപ്പോൾ ഞാൻ നാട്ടിലേക്ക് പോയി സ്റ്റുഡൻറ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്തു. അങ്ങനെ ലിസേൻ്റെ ഡിപ്പെൻഡായിട്ട് ഉള്ള വിസ എനിക്ക് ഞങ്ങൾ 2 പേർക്കും വിസ ലഭിച്ച് അങ്ങനെയാണ് ഞങ്ങൾ ഒന്നിച്ച് വരാനുള്ള സാധ്യത. അങ്ങനെ 2009 മുതൽ ഞങ്ങൾ ക്ലീവ്ലൻഡ് ടെന്നസിയിൽ താമസിച്ചുകൊണ്ട് എൻ്റെ ഡോക്ടർ പഠനം ആണ്. കോഴ്സ് വർക്ക് എല്ലാം കഴിഞ്ഞു. തീസിസിന്റെ ഫൈനൽ സ്റ്റേജിലാണ്. അതിന് എനിക്കൊരു ക്വസ്റ്റ്യനർ സർവേ കംപ്ലീറ്റ് ചെയ്യണം. അതിനുവേണ്ടിയുള്ള യാത്രയിലായി. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഹൂസ്റ്റണിലെത്തിയത്. അതെ. ജീവിതകാലം മുഴുവൻ എല്ലാം പഠിച്ച് ഇങ്ങനെ എല്ലാം സ്റ്റോർ ചെയ്ത് എനിക്ക് മരണം വരെ പഠിച്ചുകൊണ്ടിരിക്കാനാകും. പഠിക്കൊണ്ടിരിക്കുക മാത്രമല്ല പഠിക്കുന്ന മറ്റുള്ളവർക്ക് ഇമ്പോർട്ടൻസ്. അങ്ങനെയുള്ള മനുഷ്യർ ഇപ്പൊ ലോകപരമായിട്ട് ഒത്തിരി അറിവുള്ള മനുഷ്യരുമായിട്ട് നമുക്ക് ബന്ധപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. ആത്മീയമായിട്ട് തന്നെ ഉന്നതന്മാരുമായിട്ടും സഹകരിക്കാനും എല്ലാ മതങ്ങളിലും. എന്നാൽ ആത്മീയവും ഭൗതികവുമായ വിജ്ഞാനങ്ങളെല്ലാം കൂടി കോർത്തിണങ്ങിയ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരാളെ ഇന്റർവ്യൂ ചെയ്യുന്നത്. അങ്ങനെയുള്ളൊരു വളരെ കുറവാണ്. ഒന്നിലും ഒരു മനുഷ്യർ ആത്മീയത്തിൽ ഉന്നതനായിരിക്കും. അദ്ദേഹത്തെ ആ രീതിയിൽ ഞങ്ങൾ അല്ല ഞങ്ങൾ നമ്മുടെ ഒരാളെ നല്ലതെന്ന് പറയുന്നതല്ല, പുറത്തുനിന്ന് ഞങ്ങളാണ് വിധി എഴുതുന്നത്. പ്രേക്ഷകരാണ് നമ്മൾ ഒരാളെ കുറിച്ച് വിധി എഴുതുന്നത്. അപ്പം ഞാൻ ഒരിടത്ത് ഞാൻ നല്ലതെന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ സമ്മതിക്കാറില്ല. പ്രേക്ഷകർ അല്ല നമ്മളുമായിട്ട് സഹകരിക്കുന്ന നമ്മുടെ സമൂഹമാണ് നമ്മളെ ഉയർത്തി കാണിക്കുക. നമ്മുടെ ജീവിതത്തിലെ തെറ്റുകൾ, വിജയങ്ങൾ അവർ വിധി എഴുതുന്നതനുസരിച്ചാണ് നമ്മൾ സമൂഹത്തിൽ ഉയരുന്നത്. അല്ലാതെ ഒരു വ്യക്തി ദൈവം പറയുന്ന പോലെ തന്നെത്താൻ ഉയർത്തുന്നതെല്ലാം താഴ്ത്തപ്പെടും. പക്ഷെ നമ്മൾ താഴ്മയായിട്ട് ജീവിക്കുന്നതുകൊണ്ടാണ്, ദൈവസന്നെ താഴ്ന്നതുകൊണ്ടാണ്, ദൈവമാണ് ഈ ഉയർച്ചയ്ക്കെല്ലാം കാരണം. അങ്ങനെ ഇവിടെ വരാനും ഇപ്പോൾ ടെന്നസിയിൽ നിന്ന് ഹൂസ്റ്റണിൽ വരാനും പരിചയപ്പെടാനും മിനിസ്ട്രിയുമായിട്ട് ബന്ധപ്പെടാനും ഒക്കെ ദൈവം ഒരുക്കിയ അവസരത്തിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളുടെ മിനിസ്ട്രിയെ ഓർത്ത് പ്രാർത്ഥിക്കണം. തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാം. എല്ലാവരും ദൈവം ധാരാളമായിട്ട് നിങ്ങൾ അനുഗ്രഹിക്കട്ടെ എന്ന്. എനിക്ക് പ്രത്യേകിച്ച് ലിസ ഇന്ന് എൻ്റെ കൂടെ ഉണ്ടായിട്ട് ഞങ്ങൾക്ക് ഒരുമിച്ച് ഇങ്ങനെ ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ ദൈവം ഒരു അവസരം ഒരുക്കിയതിനെ ഓർത്തി മിക്കവാറും എൻ്റെ സാക്ഷ്യവും എല്ലാം എൻ്റെ അനുഭവസാക്ഷ്യം പറയുമ്പോഴൊക്കെ വിവാഹത്തെ കുറിച്ച് അധികം ഒന്നും പറയാൻ എനിക്ക് സമയം കിട്ടാറില്ല, സാധിക്കാറില്ല. അതുപോലെ ഇന്ന് ഞാൻ മറ്റു അനുഭവസാക്ഷ്യം പറയുമ്പോൾ പറയാത്ത പല ഭാഗങ്ങളും കൂടെ ഞാൻ പറഞ്ഞു. ഇനിയും ധാരാളം അനുഭവസാക്ഷ്യത്തിൽ പറയാത്തത് ഇനിയും പറയാനുണ്ട്. പക്ഷെ നമുക്ക് ഞാനിത് പ്രത്യേകിച്ച് എടുത്തു പറയാൻ കാരണം ചിലർ പറയും അച്ഛൻ്റെ അനുഭവസാക്ഷ്യം ഞങ്ങൾ പല പ്രാവശ്യം കേട്ടു, പക്ഷെ ഇതിപ്പോൾ ആദ്യമായിട്ട് കേൾക്കുകയാണല്ലോ. കേൾക്കാത്ത ഇനി ധാരാളം അനുഭവങ്ങളുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ സമൂഹത്തിലുമായിട്ടും ലോകപരമായിട്ടും എഴുതിച്ചേരും. നമ്മുടെ അനുഭവങ്ങളാണ് ഒരു വിധത്തിൽ അതെല്ലാം ഓരോ പാഠങ്ങളാക്കി നമ്മുടെ അബദ്ധങ്ങളും സുബദ്ധങ്ങളും എല്ലാം കൂടെ കൂടിക്കലർന്നിട്ട് നമ്മളെ ഒരു വ്യക്തികളായിട്ട് രൂപാന്തരപ്പെടുത്തുന്നതായിട്ടുള്ള വലിയ മനുഷ്യർക്കെല്ലാം നമ്മളത് കാണുന്നുണ്ട്. ജീവിതത്തിലെ ഒരാൾക്ക് മാത്രം എന്നും പരാജയവും എന്നും വിജയമായിട്ടില്ല. നമ്മളെല്ലാം ഈ
നാട്ടിൽ പറയുന്ന പോലെ ഉറുമ്പിന് അരിഭാരം, ആനയ്ക്ക് തടിഭാരം. അതെ. ദൈവം പിന്നെ ആ ഭാരം എല്ലാം വലിക്കാൻ ദൈവം ഒരു കൃപ തരുന്നു, നമ്മളിങ്ങനെ അങ്ങ് പോകുന്നു. എല്ലാ പ്രശ്നവും ദൈവം വിടുവിക്കുന്നു. തീർച്ചയായിട്ടും ദൈവം എല്ലാവിധ കുടുംബമായിട്ട് എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒലിവ് ഗാർഡൻ മിനിസ്ട്രിയെ ദൈവം വളർത്തട്ടെ. ദൈവത്തിന്റെ നാമത്തെ ഉയർത്താൻ അനേക രാജ്യങ്ങളിൽ അനേക വ്യക്തികൾ പിന്നെ ദൈവത്തിൻ്റെ മഹത്വം, ദൈവത്തിൻ്റെ നാമത്തെ ഉയർത്തുവാൻ, വർണ്ണിക്കുവാൻ ഇങ്ങനൊരു അവസരം നിങ്ങൾക്ക് നൽകിയല്ലോ. കുടുംബമായിട്ട് നിങ്ങൾ ആ ശുശ്രൂഷയിൽ ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവം അനുവദിക്കുന്നത് പോലെ വീണ്ടും നമുക്ക് കർത്താവിൻ്റെ വേലയിൽ ഒരുമിച്ച് ആകാം. ഡിവൈൻ കമ്മ്യൂണിക്കേഷൻ മൾട്ടിമീഡിയ നെറ്റ്വർക്ക് എന്ന് പറഞ്ഞ ഒരു മിനിസ്ട്രി ഞാൻ തുടങ്ങിയതായിരുന്നു. ടെലിവിഷൻ ഇതെല്ലാം എൻ്റെ ഇതിലുള്ളതായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ പോകാനുള്ള അവസരമൊന്നും ഉണ്ടായില്ല. ദൈവം ഇനിയും നമുക്കത് ചെയ്യാൻ കുഴപ്പമില്ല. ദൈവം എല്ലാം നമ്മളെ ദൈവം പറയുന്ന അനുസരിച്ചെല്ലാം മുന്നോട്ട് തന്നെ. ദൈവത്തിന് അതിനൊരു താല്പര്യമുണ്ടെങ്കിൽ വി ക്യാൻ സ്റ്റാർട്ട് ഇറ്റ് ലേറ്റർ. അതിനൊരു അവസരം ദൈവം തരും, കാത്തിരിക്കാം. അപ്പോൾ പ്രത്യേകിച്ച് വേറൊന്നും പറയാനില്ലല്ലോ. താങ്ക് യു. സമയം ഒത്തിരി ആയല്ലോ. അപ്പോൾ തൽക്കാലം ഈ അഭിമുഖം ഇവിടെ വെച്ച് നിർത്തുന്നു. ദൈവത്തിന് മഹത്വം. കേട്ട പ്രേക്ഷകർക്ക് എല്ലാവർക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ വീണ്ടും ഒന്നുകൂടി ആവർത്തിച്ച് നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ, ഒറ്റയടിക്ക് കണ്ടില്ലെങ്കിലും സമയം കിട്ടുമ്പോഴൊക്കെ നിങ്ങൾ യൂട്യൂബിൽ പോയിട്ട് ജോൺ ഐസക് 1 എന്ന് ആ സെർച്ചിൽ അടിച്ചാൽ ഈ പ്രോഗ്രാം കിട്ടും. അല്ലെങ്കിൽ www.olivegardenministry.com ഈ 2 സൈറ്റുകളിലായിട്ട് ഈ പ്രസിദ്ധീകരണം ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളെ പ്രേക്ഷകരും ഈ 2 പേർക്ക് വേണ്ടിയും, പാസ്റ്ററിനും വൈഫിന് വേണ്ടിയും, ഞങ്ങൾ ഈ മിനിസ്ട്രിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഈ അഭിമുഖം ഇവിടെ നിർത്തുന്നു. ദൈവം നമ്മളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാ മാനവും മഹത്വവും പുകഴ്ചയും ദൈവത്തിന്. ആമേൻ. താങ്ക് യു. Thank you very much.